ഇവിടുന്ന് കണ്ടേക്കാട് പോയി പോണ്ടശ്ശേരി കയറ്റം കയറി ഒരെണ്ണ വഴി ഇങ്ങനെ ഇറങ്ങി കയറി ഓഷ്യ പുട്ട് അതെ ചെറിയ തലക്ക് പുട്ട് തലാമേ ഓ എന്നിട്ടാണ് ഓഷ്യാസ് ഫസ്റ്റ് റൈഡിങ് കേരള only $1,000 ഹൈറ്റില്ലല്ലോ ആ സെയിം ഓ ഓ ഓക്കെ ഏയ് നോ നോ ഏയ് ഇല്ല നോ ഇഷ്യൂസ് ഏയ് ഇല്ല ആ ഷൈമോൻ ചേട്ടൻ അങ്ങനെ $1,000 റൈഡിങ് ക്ഷേമഞ്ഞേട്ട് നേരെ പോണ്ടശ്ശേരി കയറ്റം കയറാം അതിന് അവിടുന്ന് ലെഫ്റ്റ് എടുത്തിട്ട് മരം മറ്റേ പുളിയാമ്പള്ളിയിൽ ഇറങ്ങിയിട്ട് ഈ വഴി കയറി പോകാം എങ്ങനെയുണ്ടായിരുന്നു സൂപ്പർ ഗ്രേറ്റ്